Hi friends, this is Ambadi from Miss Big World. എന്താ അമ്പാടി പരിപാടി? നമുക്കൊരു അൺബോക്സിംഗ് വീഡിയോ ചെയ്താലോ? അൺബോക്സിംഗ് വീഡിയോ ഓക്കെ. എന്നാൽ നമുക്കൊരു സയൻസ് കിറ്റ് അൺബോക്സ് ചെയ്യാം. കത്രിക തരാം. എന്താന്ന് പറയും? ഇതൊരു സയൻസ് കിറ്റാണ്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഒരു സയൻസ് കിറ്റാണ്. ഓക്കെ എന്താ ഉള്ളതെന്ന് നോക്കാവേ. ഇത് കുറെ ഫുഡ് കളേഴ്സാ. ഇത് ബേക്കിംഗ് സോഡ, പിന്നെ ഇതും ബേക്കിംഗ് സോഡ, ഇത് വിനീഗർ, പിന്നെ ഇത് ക്രിസ്റ്റൽ പൗഡർ, ക്രിസ്റ്റൽ പൗഡർ, പിന്നെ ഇത് സിട്രിക് ആസിഡ്, പിന്നെ ഇത് ഇത് ക്രിസ്റ്റൽ മിക്സ്. പിന്നെ ഇത് കുറച്ച് ഇത് ഫുഡ് കളേഴ്സാ. ഇത് എന്താണെന്ന് എനിക്ക് അത് ഫുഡ് കളർ അല്ല. അത് നോക്കട്ടെ എന്താന്ന് കാണിച്ച്. അത് ഫുഡ് എസെൻസ് ആണ്, റോസ് ഫുഡ് എസെൻസ്. പിന്നെ ഇത് അത് കളറ് റെഡ് കളറ്, ഇത് ബ്ലൂ കളറ്, ഇത് യെല്ലോ, ഇത് ക്രിസ്റ്റൽ ആക്ടിവേറ്റർ, ഇത് ഗ്ലോ പൗഡർ. ആ കറക്റ്റ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടോ നോക്ക്. ഇതിനകത്ത് എന്തൊക്കെയുണ്ടോ ഇത് ഒരു കണ്ടെയ്നറാണ്, റീയൂസബിൾ കണ്ടെയ്നർ. ഇത് സ്നോമാൻ ഒക്കെ ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഇതെന്ന് തോന്നുന്നു. ഇത് ഒരു സ്പൂണാട്ടോ, സ്പൂണ്. പിന്നെ ഇത് ഒരു കപ്പ്, മെഷറിംഗ് കപ്പ്. ഇത് എന്തായിരിക്കും? ഇതിങ്ങനെ ഒഴിക്കുന്ന സാധനം. അതിന് പേരുണ്ടാവുമല്ലോ, നോക്കട്ടെ. പിന്നെ ഇത് ഇങ്ങനെ ഡ്രോപ്പ് ഒക്കെ എടുത്തൊഴിക്കാനായിട്ട്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനം ഉണ്ടെന്ന് അറിയാവോ അമ്പാടി? ഇതിൻ്റെ അകത്ത് ഇത്ര ആക്ടിവിറ്റീസ് ചെയ്യാം. എന്താണെന്നറിയാവോ? വോൾക്കാനോ സയൻസ്, ക്രിസ്റ്റൽ സയൻസ്, വാട്ടർഫോൾ സയൻസ്, ഓഷ്യൻ സയൻസ്, സ്നോ സയൻസ്, വെതർ സയൻസ്. ഇത്ര എക്സ്പെരിമെൻ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് ഇതിൽ എഴുതിയിരിക്കുന്നത് എത്രയാണ്? 1199 ആണ്. പക്ഷേ നമുക്കിത് ആമസോണിൽ 699 കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്യാം. അത് ഓരോരോ എക്സ്പെരിമെൻ്റ് ചെയ്യേണ്ടതൊക്കെ എങ്ങനെയാണെന്നതാണ്ട് ഈ മാനുവലിൽ എഴുതിയിട്ടുണ്ട്. കുറേ എക്സ്പെരിമെൻ്റ് ഉണ്ടാകാൻ പാടി. ഈ ഒരു ബുക്കിൽ 20 എക്സ്പെരിമെൻ്റ് എഴുതിയിട്ടുണ്ട്. ഈ ബുക്കിൽ എത്രയുണ്ട് നോക്കട്ടെ. ഇതിൽ 31 ഉണ്ട്, 31 എക്സ്പെരിമെൻറ്റ്സ് ഉണ്ട്. ഇതിലെത്ര 20 അല്ല, ഇതിൽ 20 ഉണ്ട്. ഇതിൽ 31 എക്സ്പെരിമെൻറ്റ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം നമുക്ക് ഏതെങ്കിലും ഒരു എക്സ്പെരിമെൻ്റ് ചെയ്യുക, ഈസി ആയിട്ടുള്ളത്. അപ്പം നമ്മൾ സെലക്ട് ചെയ്തത് വാട്ടർഫോൾ എക്സ്പെരിമെൻ്റ് ആട്ടോ സെലക്ട്. അപ്പം നേരെ നമുക്ക് എക്സ്പെരിമെൻറ്റിലേക്ക് കിടക്കാം. ഓക്കെ, വാട്ടർഫോളിൻ്റെ എക്സ്പെരിമെൻ്റ് ഇതാണ്. അപ്പം ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പാടി. ബേക്കിംഗ് സോഡ വേണം,
ഇത് ബേക്കിംഗ് സോഡ വേണം. ഇത് വാട്ടർഫോളിൻ്റെ സാധനം. പിന്നെ എന്താ വേണ്ടേ? സിട്രിക് ആസിഡ് വേണം. സിട്രിക് ആസിഡ് ഇത്. പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് മെഷറിംഗ് കപ്പ്. അതല്ല, മെഷറിംഗ് കപ്പ് ഇത്. അതും വേണം. കണ്ടെയ്നറും വേണം. ഒരു കണ്ടെയ്നർ മതി. ഫണല് വേണം. സ്പാറ്റുല വേണം. പിന്നെ ആ ഡ്രോപ്പർ വേണം. ഇത്ര സാധനങ്ങൾ വേണം. ഓക്കെ, അപ്പം നമുക്ക് എക്സ്പെരിമെൻ്റ് ചെയ്യാം. അപ്പം ആദ്യം എന്താ വേണ്ടതെന്ന് നോക്കാം. 2 പാർട്സ് ജോയിൻ ചെയ്ത് വെച്ചു. ഇത് 2 പാർട്ടായിട്ടായിരുന്നു വരുന്നത്. നമ്മളത് ജോയിൻ ചെയ്ത് വെച്ചു. ഇനി എന്താ വേണ്ടേ? ഇനി നമ്മൾ add 2 scoop of baking soda and 1 scoop of citric acid to it. ഓക്കെ, നമുക്കപ്പോൾ ഇത് പാമ്പാടി നമുക്ക് തുടങ്ങാം. നമ്മളിത് ഒക്കെ ഇത് 2 പാർട്ടായിരുന്നു. ഇത് നമ്മൾ ജോയിൻ ചെയ്ത് വെക്കുക. ഓക്കെ, ജോയിൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് എന്താ വേണ്ടേ? 2 സ്കൂപ്പ് ബേക്കിംഗ് സോഡ. ഇതാ ബേക്കിംഗ് സോഡ. നമുക്കതിന് 2 സ്കൂപ്പ് വേണം. അയ്യോ, നമ്മൾ മെഷറിങ് ഈ കപ്പിലാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. 2 സ്കൂപ്പ്. ഇത് 1 സ്കൂപ്പ്. നെക്സ്റ്റ് സ്കൂപ്പ് 2 സ്കൂപ്പ് ബേക്കിംഗ് സോഡ. ഓക്കെ, ഇനി എന്താ വേണ്ടേ? 1 സ്കൂപ്പ് സിട്രിക് ആസിഡ്. പഞ്ചാര പോലെ ഇത്, പക്ഷെ ആസിഡാണ്. 1 സ്കൂപ്പ് മതി. 1 സ്കൂപ്പ്. ഇത് ഗ്ലൗസ് ഒക്കെ ഇട്ടുകൊണ്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഈ ഗ്ലൗസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുഞ്ഞ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞത് കേട്ടെ. പിന്നെ ഇത് മിക്സ് ചെയ്യണം. അവിടെ ഇരുന്ന് മാറിയിരുന്നു കേട്ടോ. എന്താ ശരി, മാറിയിരുന്നു. എന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ലല്ലോ. പൊള്ളിയാലോ. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്തു. ഇനി എന്താണ്? ഇനി ഇത് ഈ മിക്സർ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ നമ്മളൊരു പണൽ വെച്ചിട്ട് ഇത് ഇട്ട് കൊടുക്കണം. ഇത് പണൽ കൈമാറ്റിക്കൂ. മുഴുവൻ നമ്മൾ ഇട്ട് കൊടുത്തു. തട്ടണം, ഇല്ലെങ്കിൽ അവിടെ ബ്ലോക്ക് ആയി നിൽക്കുമല്ലോ. ഉണ്ടോ? മൊത്തം പോയില്ലേ? അതൊക്കെ പോയി. നമ്മളത് ഇട്ടു. ഇനി നമുക്ക് എന്താ വേണ്ടേ? നമ്മൾ ഇതിൻ്റെ അകത്ത് എന്നാക്കി ഇട്ടപ്പോൾ സിട്രിക് ആസിഡ് 1 സ്കൂപ്പ്, 2 സ്കൂപ്പ് ബേക്കിംഗ് സോഡ. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പിൻ്റെ അകത്ത് എന്താ പറയുന്നത് 50 ml വാട്ടർ വേണം. ഇത് 25 ml-ൻ്റെയാണ് മെഷറിംഗ് കപ്പ്. 2 കപ്പ് വേണം. ഇതൊരു 25 ml ആയതുകൊണ്ട് 25-ൻ്റെ കൂടെ 25 കൂടെ കൂട്ടുമ്പോഴല്ലേ 50 ആവുള്ളൂ. ആണോ? അറിയാവോ ഇതൊക്കെ? ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് എന്നാ വേണ്ടത്? 50 ml വാട്ടർ ഇട്ടു. ഇനി 5 ml ഓഫ് ലിക്വിഡ് സോപ്പ് വേണം. 5 ml ലിക്വിഡ് സോപ്പ്. ഇതിൻ്റെ അകത്തുനിന്ന് ലിക്വിഡ് സോപ്പ് ഇടാൻ പോവാണ്. 5 ml കണ്ടോ? ലിക്വിഡ് സോപ്പ് 5 ml ഇട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം. രസമുണ്ടല്ലേ കാണാൻ? സോപ്പിട്ട് ഇങ്ങനെ ആക്കി വെള്ളത്തിരിക്കണം. മിക്സ് ആക്കണം. മിക്സ് ആക്കണം. ബ്ലൂ കളറും കൂടെ ഒഴിക്കണം. ബ്ലൂ കളർ എനിക്ക് ഒഴിക്കാം. ഓക്കെ, ബ്ലൂ കളർ ആട്ടാണ്. നമുക്ക് 25 ml കയ്യിലാക്കല്ലേ, കളർ പോകത്തില്ല. അങ്ങനല്ല, പതി തുറന്നോ. ഇനി 25 ml എടുക്കണം. 25 ml. ഓ, ഇത് ഡ്രോപ്പ് ഓൾറെഡി ഇതിങ്ങനെയാണ്. നമുക്ക് അതിന് വേറെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഒഴിച്ചാൽ മതി. എത്ര ഡ്രോപ്പ് ഒഴിക്കണം? 25 to അയ്യോ,
കാണിക്കും. 1 1 2 ചാടുന്നില്ലല്ലോ. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 23 23 മതി. 20 to 25 ആണ്. അപ്പോൾ നമ്മൾ 23 എടുത്തു. ഇപ്പോഴേ ഫുഡ് കളറിന് ഏകദേശം തീരുമാനം. മിക്സ് ചെയ്യണോ? ഇനി നമുക്കത് മിക്സ് ചെയ്യണോ? ഞാൻ മിക്സ് മിക്സ് ചെയ്തു. അമ്പാടി മിക്സ് ചെയ്തു. ഇത് മിക്സ് ചെയ്യുന്നത് അടിയിൽ സോപ്പായത് കൊണ്ട് എനിക്ക് എന്തോ ഒരു തോന്നുന്നു. ഫണലെടുത്ത് മാറ്റിയല്ലോ നമ്മൾ. ഇനി ഇത് പയ്യെ ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ചു കൊടുക്കുമ്പം ഈ ഹോളിൽ കൂടെ വാട്ടർഫോൾസ് പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് വരുവാണെങ്കിൽ നമുക്ക് അവിടെ നിർത്തണം. നോക്കാവേ. രസമല്ലേ? വാട്ടർഫോൾ വരുന്നോണ്ടിരിക്കുകയാണ്. കണ്ടോ? കാണാവോ? കുറച്ച് ഞാൻ ചേർത്തട്ടെ. ബബിളി പോലെ വരുന്നു. ഈ ബബിൾസ് ഒക്കെ എന്നാന്നറിയാവോ? ഇത് കാർബൺ ഡൈ ഓക്സൈഡാ. അതെന്താ വന്നേന്നറിയാവോ? ഇതിനകത്ത് നമ്മൾ 2 ആസിഡ് ഇട്ടില്ലേ? ബേക്കിംഗ് സോഡ ഇട്ടു, പിന്നെ സിട്രിക് ആസിഡ് വിട്ടല്ലോ. അതും ഈ കളേർഡ് നമ്മളിപ്പോൾ ഒഴിച്ച സോപ്പ് ഉണ്ടല്ലോ, അതും കൂടെ വന്നിട്ടുള്ള റിയാക്ഷൻ കൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ബബിളായിട്ട് പുറത്ത് വരുന്നതാ. ഓക്കെ, ഇത് പയ്യെ കുറയും. ഇപ്പം ഇതിൻ്റെ അകത്തെ കണ്ടൻസ് ഒക്കെ തീർന്നു പോയി കാണുമല്ലോ, എല്ലാം ഫിനിഷ് ആയി കാണും. അതുകൊണ്ട് ഇനിയിപ്പോൾ തീർന്നു. നമ്മൾ ഒഴിച്ചു കൊടുത്ത സാധനം എല്ലാം തീർന്നു പോകുന്നു. ഇല്ല, വരുന്നുണ്ടോ പിന്നെയും? അതാ വരുന്നുണ്ടല്ലോ. രസമുണ്ടല്ലേ കാണാൻ? അപ്പൊ ഇതിൻ്റെ അകത്ത് നിന്ന് എന്താ ഇപ്പൊ പുറത്ത് വന്നത്? കാർബൺ ഡൈ ഓക്സൈഡ്. ഈ ബബിൾസ് ഒക്കെ കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് എന്താ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തത്? ബേക്കിംഗ് സോഡ, സിട്രിക് ആസിഡ്, പിന്നെ സോപ്പും വെള്ളവും കളറും. കളർ ജസ്റ്റ് ഈ കളർ കിട്ടാൻ വേണ്ടി വന്നതാ കേട്ടോ. ഈ സോപ്പിന്റെ ആയിട്ടുള്ള റിയാക്ഷനാ വന്നത്. പതപതല്ല, ഫോം ആയിട്ട് വന്നതേ. കൊള്ളായിരുന്നു അല്ലേ? നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ ഇന്നത്തെ എക്സ്പെരിമെന്റ്? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയ എക്സ്പെരിമെൻ്റ് ആയിട്ട് വരാം നാളെ. ഓക്കെ, ടാറ്റ, ബൈ.